നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്റ്റാൻഡേർഡ് 6 ആറാം ക്ലാസ്സിലെ ഇംഗ്ലീഷ്. Preparing mango pickle is not an easy task always. മാങ്ങാച്ചാർ തയ്യാറാക്കുന്നത് എപ്പോഴും എളുപ്പമുള്ള കാര്യമല്ല. But does it create problems in one's life? എന്നാൽ അത് ഒരാളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ? Let's go through this story. ഈ കഥയിലൂടെ നമുക്ക് നോക്കാം. Making a mango pickle. It was 8 or 9 in the morning. സമയം രാവിലെ 8-9 മണിയായി. Hariharan's son was playing by himself in the open veranda of their house when Durga called out suddenly from behind the jackfruit tree in their courtyard, "Appu, Appu." ഹരിഹരന്റെ മകൻ അവരുടെ വീടിൻ്റെ തുറന്ന വരാന്തയിൽ തനിയെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദുർഗ അവരുടെ മുറ്റത്തെ ചക്കയുടെ പിറകിൽ നിന്ന് പെട്ടെന്ന് വിളിച്ചു, "അപ്പു, അപ്പു" എന്ന്. She had just made an appearance after having been away from home all morning. ദുർഗ രാവിലെ വീട്ടിൽ നിന്ന് പോയിട്ട് ഇപ്പോഴാണ് പ്രത്യക്ഷപ്പെടുന്നത്. ദുർഗ was now about 11. ദുർഗയ്ക്കിപ്പോൾ 11 വയസ്സാകുന്നു. അപ്പോൾ ഹരിഹരന്റെ മകൻ എന്ന് പറയുന്നത് അപ്പുവും മകളാണ് ദുർഗ. ദുർഗയ്ക്കിപ്പോൾ 11 വയസ്സാണ്. She was thin and darker than അപ്പു. അവൾ അപ്പുവിനേക്കാൾ മെലിഞ്ഞതും ഇരുണ്ട നിറവുമുള്ളവളായിരുന്നു. ഗ്ലാസ് ബാംഗിൾസ് ക്ലിങ്ങിങ് ഓൺ ഹെർ ആംസ്, എ നൺ ടു ക്ലീൻ സാരി ആൻഡ് വിൻഡ് സ്വെപ്റ്റ് ഡ്രൈ ഹെയർ ഫ്ലൈയിങ് എനിവേ, ദാറ്റ് വാസ് ദുർഗ. അവളുടെ കൈകളിൽ കിലുകില എന്ന ശബ്ദമുണ്ടാക്കുന്ന കുപ്പിവളകൾ, തീരെ വൃത്തിയില്ലാത്ത സാരിയും കാറ്റിൽ പറക്കുന്ന ഉണങ്ങിയ മുടിയും, അതായിരുന്നു ദുർഗ. ഓൺ ഹെർ ഫൈൻലി ഷേപ്ഡ് ഫേസ് ഹെർ ഐസ് ഷോൺ ലാർജ് ലൈക്ക് ഹെർ ബ്രദേഴ്സ്. നല്ല ആകൃതിയുള്ള അവളുടെ മുഖത്ത് അവളുടെ കണ്ണുകൾ അവളുടെ സഹോദരനെ പോലെ വലുതായി തിളങ്ങി. വാട്ട് ഈസ് ഇറ്റ്? ആസ്ക്ഡ് അപ്പു. എന്താണത്? അപ്പു ചോദിച്ചു. ജമ്പിങ് ഓഫ് ദ വരാന്ത ഇൻ ഫ്രണ്ട് ഓഫ് ദെയർ ഹൗസ് ആൻഡ് കമ്മിങ് അപ് ടു ഹെർ. അപ്പു അവരുടെ വീടിൻ്റെ മുന്നിലെ വരാന്തയിൽ നിന്ന് ചാടി അവളുടെ അടുത്തേക്ക് ഓടി ചെന്നുകൊണ്ട് ചോദിച്ചു, എന്താണതെന്ന്. ദുർഗ held a half coconut shell in her hands. ദുർഗ ഒരു പകുതി തേങ്ങ അല്ലെങ്കിൽ ഒരു തേങ്ങാത്തുണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. She lowered it to show Appu its contents, slices of tender green mango before the seed has hardened. അപ്പുവിന് അതിലെന്താണ് ഉള്ളതെന്ന് കാണിക്കാൻ വേണ്ടി അവൾ അവളുടെ കൈ താഴ്ത്തി കൊടുത്തു. അതിലെന്താണ് കണ്ടത്? വിത്ത് കഠിനമാകുന്നതിന് മുമ്പ് ഇളം പച്ച മാങ്ങയുടെ കഷ്ണങ്ങൾ. കണ്ണിമാങ്ങയായിരുന്നു അത്. Then in an undertone, "Is Ma back from the ghat yet?" എന്നിട്ട് ഒരു ചെറു ശബ്ദത്തിൽ അവൾ ചോദിച്ചു, അമ്മ ഘാട്ടിൽ നിന്ന് തിരിച്ചെത്തിയോ? അപ്പൊ അപ്പു എന്താണ് പറഞ്ഞത്? "No," said അപ്പു, shaking his head. ഇല്ല എന്ന് അപ്പു തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. "Can you fetch me a bit of oil and some salt?" she asked him secretively. "I will pickle these." നീ എനിക്ക് കുറച്ച് എണ്ണയും ഉപ്പും കൊണ്ടുവരാമോ? അവൾ അവനോട് രഹസ്യമായി ചോദിച്ചു. എന്തിനാണത്? ഞാനിവ അച്ചാറിടാമെന്നാണ് ദുർഗ പറഞ്ഞത്. "Where did you get them from, ദീദി?" അപ്പു was delighted. അപ്പു ചോദിച്ചു, ദീദി നിനക്കവ എവിടെ നിന്ന് കിട്ടി? കിട്ടിയതറിഞ്ഞ് അപ്പു was delighted. ലേ, അപ്പുവിന് സന്തോഷമായി. They were lying on the ground just under the സിന്ദൂർഗുണ്ടോ tree. സിന്ദൂർഗുണ്ടോ മരത്തിന്റെ ചുവട്ടിൽ അവർ കിടക്കുകയായിരുന്നു. "Now get me a pinch of salt and some oil, will you?" ഇപ്പോൾ എനിക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് എണ്ണയും കൊണ്ടുതരില്ലേ? "But Ma will give it to me if I bring down the oil pot from the shelf," replied അപ്പു, scared. എന്നാൽ ഞാൻ ഷെൽഫിൽ നിന്ന് എണ്ണപാത്രം ഇറക്കി കൊടുത്താൽ മാത്രമേ അമ്മ എനിക്കത് എടുത്തു തരുള്ളൂ, അപ്പു ഭയത്തോടെ മറുപടി പറഞ്ഞു. "Run and get it fast. It will be a while before she is back. She is going to wash the clothes,"
ഹറി അപ്പ്. നീ ഓടിച്ചെന്ന് വേഗം എടുത്തുകൊണ്ട് വാ. അമ്മ തിരിച്ചെത്തുന്നതിന് കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ അമ്മ തുണി കഴുകാൻ പോയതാണ്. നീ വേഗം എടുത്ത് ഓടിക്കൊണ്ടുവാ. The shell, said Appu. Give me the shell. I'll pour it into the shell. You stand by the back door and keep a lookout. തോട്, അപ്പു പറഞ്ഞു. തോട് പറഞ്ഞ എന്താണ്? ഷെല്ല് അല്ലേ? ആ തോട് എനിക്ക് തരൂ. ഞാൻ അതിൽ ഒഴിച്ചിട്ട് കൊണ്ടുവരാം. നീ എന്ത് ചെയ്താൽ മതി? ആ പിൻവാതിലിനടുത്ത് നിന്ന് അമ്മ വരുന്നുണ്ടോ എന്ന് നോക്കി നിന്നാ മതി. Mind you, don't spill any oil on the floor. സൂക്ഷിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് വാ. തറയിൽ എണ്ണ ഒഴിക്കരുത്. Better be careful. ജാഗ്രത പാലിക്കുന്നതാണ് നമുക്ക് നല്ലത്. അല്ലെങ്കിലോ? Otherwise, Ma will know for sure you are such a good for nothing. അല്ലാത്ത പക്ഷം അമ്മയ്ക്ക് തീർച്ചയായും അറിയാൻ കഴിയും എന്താണ്? നിങ്ങൾ ഒന്നിനും കൊള്ളാത്ത ആൾക്കാരാണെന്ന്. When Appu came out of the house, Durga took the coconut shell from him and expertly got the mix of oil and salt into the mango slices. Here, put out your hand. അപ്പു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ദുർഗ അവൻ്റെ കയ്യിൽ നിന്ന് തേങ്ങാച്ചിരട്ട വാങ്ങി. എന്നിട്ട് വിദഗ്ധമായി എണ്ണയും ഉപ്പും കലർത്തി അത് മാങ്ങാ കഷ്ണങ്ങളിലേക്ക് തേച്ചു. എന്നിട്ട് എന്താണ് ദുർഗ പറഞ്ഞത്? ദാ കൈ നീട്ട് അല്ലേ? മാങ്ങ കഷ്ണം ദുർഗ അപ്പുവിന് കൊടുത്തതാണ്. ദീദി, ആർ യു ഗോയിങ് ടു ഈറ്റ് ഓൾ ദ റെസ്റ്റ് യുവർ സെൽഫ്? അപ്പോൾ എന്താണ് അപ്പു പറഞ്ഞത്? ദീദി, ബാക്കി എല്ലാം നീ തന്നെയാണോ കഴിക്കാൻ പോകുന്നത്? ഡു യു തിങ്ക് യു ക്യാൻ ഗെറ്റ് us a nice chilli? I will give you an extra slice if you do. എനിക്ക് തോന്നുന്നുണ്ടോ എനിക്കൊരു നല്ല മുളക് കൊണ്ടുതരാൻ പറ്റുമെന്ന്? അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ എന്ത് ചെയ്യാ? ഞാൻ നിനക്ക് ഈ മാങ്ങയുടെ ഒരു കഷ്ണം തരാം എന്ന് ദുർഗ പറഞ്ഞു. ബട്ട് ഹൗ ഷാൽ ഐ ഗെറ്റ് ടു ദ ചില്ലീസ് ദീദി? എന്നാൽ ഞാൻ എങ്ങനെ മുളകിൻ്റെ അടുത്തേക്ക് എത്തും ദീദി എന്ന് അപ്പു പറഞ്ഞു. കാരണം എന്താണ്? ദേ ആർ റൈറ്റ് അപ്പോൺ ഓൺ ദ ഷെൽഫ്. മുളക് എവിടെയാണ് ഇരിക്കുന്നത്? ഷെൽഫിൽ തന്നെയാണ് ഉള്ളത്. ഐ കാണ്ട് ഈവൻ റീച്ച് ഇറ്റ്. എനിക്കവിടെ എത്താൻ പോലും കഴിയില്ല എന്ന് അപ്പു പറഞ്ഞു. ഡോണ്ട് ബോദർ, ഐ വിൽ ഗെറ്റ് സം മോർ മാംഗോസ് ലേറ്റർ ഇൻ ദ ഡേ. നീ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കണ്ട. നീ എനിക്കത് എടുത്തു കൊണ്ടുവരികയാണെങ്കിൽ കുറച്ച് മാമ്പഴം വൈകാതെ തന്നെ നിനക്ക് ഞാൻ കൊണ്ടുവന്ന് തരുമെന്ന് ദുർഗ പറഞ്ഞു. യു നോ ദാറ്റ് ട്രീ ബൈ ദ പോണ്ട്? ദർ ഈസ് ലോട്ട്സ് ആൻഡ് ലോട്ട്സ് ഓഫ് ബഡിങ് മാംഗോസ് ദാറ്റ് വിൽ ഫാൾ ഓഫ് ഇൻ ദ ആഫ്റ്റർനൂൺ സൺ. എന്നിട്ട് ദുർഗ എന്താണ് പറഞ്ഞത്? കുളത്തിനരികെയുള്ള ആ മരം എനിക്കറിയില്ലേ? ഉച്ചവെയിലിൽ കൊഴിഞ്ഞു പോകുന്ന ധാരാളം മാമ്പഴങ്ങളുണ്ട് അവിടെ എന്ന് ദുർഗ അപ്പുവിനോട് പറഞ്ഞു. The back door opened with a sharp clang and Sarbojoya was heard calling out, "Duga, oh Duga!" മൂർച്ചയുള്ള ശബ്ദത്തോടെ പിൻവാതിൽ തുറന്നു. സർബോജയെ വിളിക്കുന്നത് കേട്ടു. എന്താണ് വിളിച്ചത്? ദുഗ, ഓ ദുഗ എന്നാണ് വിളിച്ചത്. That's Ma calling. Quick, go and see what's up. അത് അമ്മയാണ് വിളിക്കുന്നത്. വേഗം പോയി എന്താ പറ്റിയതെന്ന് പോയി നോക്ക്. Finish it up over there. No, wait. You have got grains of salt all over your mouth. Wipe them away first. എന്താണ്? അമ്മയുടെ നിലവിളി കേട്ടതും എന്താണ് അവർ തമ്മിൽ പറഞ്ഞത്? നീ എന്ത് ചെയ്യാ? മാങ്ങ കഷ്ണം അവിടെ പോയി തീർക്ക്. നിന്റെ മായി മൊത്തം ഉപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആദ്യം നീ എന്ത് ചെയ്യാ? നിന്റെ ചുണ്ടിൽ നിന്ന് അതൊക്കെ എന്ത് ചെയ്യാ? തുടച്ചു മാറ്റ്. എന്നിട്ട് നേരെ അമ്മൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞു. Durga heard her mother call out yet again, but there was no way she could reply for her mouth was quite full. അമ്മ വീണ്ടും വിളിക്കുന്നത് ദുർഗ കേട്ടു. പക്ഷേ അവളുടെ വായ നിറഞ്ഞതിനാൽ അവൾക്ക് മറുപടി ഒന്നും നൽകാൻ കഴിഞ്ഞില്ല. She began furiously devouring the slices of pickled mango. അവൾ ക്രോധത്തോടെ അച്ചാറിട്ട മാങ്ങയുടെ കഷ്ണങ്ങൾ വിഴുങ്ങാൻ തുടങ്ങി. When she found that she still had many left, she hid behind the trunk of the jackfruit tree and started to gobble up the rest. ഇനിയും കുറച്ച് ബാക്കിയുണ്ടെന്ന് കണ്ടപ്പോൾ അവൾ ചക്കയുടെ തടിയുടെ പിന്നിൽ മറച്ചു വെച്ചു. ബാക്കിയുള്ളവ വലിച്ചു കീറാൻ തുടങ്ങി. Appu stood beside her frantically swallowing his share.
for there was no time to chew. ചവയ്ക്കാൻ സമയമില്ലാത്തതിനാൽ അപ്പു ദുർഗയുടെ അരികിൽ നിന്ന് ഭ്രാന്തമായി തൻ്റെ പങ്ക് വിഴുങ്ങിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. As he ate, he smiled a guilty smile at his sister. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ തൻ്റെ സഹോദരിയെ നോക്കി കുറ്റകരമായ ഒരു ചിരി ചിരിച്ചു. You little monkey, she said to her brother, why don't you wipe your face clean? There is salt all over your face even now. എടാ കുട്ടിക്കുരങ്ങ, അവൾ അവളുടെ സഹോദരനോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ നിന്റെ മുഖം തുടയ്ക്കാത്തത്? ഇപ്പോഴും നിന്റെ മുഖത്ത് ഉപ്പുണ്ട്. Then putting on a most innocent expression, she entered the house. പിന്നെ വളരെ നിഷ്കളങ്കമായ ഒരു ഭാവത്തിൽ അവൾ വീട്ടിലേക്ക് കയറി. What is it, ma? She asked. എന്നിട്ട് അവൾ ചോദിച്ചു, എന്താണമ്മേ? And where had you gone wandering? May I know? നീ എവിടെയാണ് അലഞ്ഞു തിരിഞ്ഞു പോയത്? ഞാനൊന്ന് അറിയട്ടെ. Asked സർബോജയ. സർബോജയ ചോദിച്ചു. And where is that monkey gone? ആ കുരങ്ങൻ എവിടെ പോയി? I am hungry, ma, announced Appu, appearing suddenly. എനിക്ക് വിശക്കുന്നു അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അപ്പു പ്രത്യക്ഷപ്പെട്ടു. Now hold on, let me take a breath. ഒന്ന് നിൽക്കടാ, ഞാനൊന്ന് ശ്വാസം എടുക്കട്ടെ. Oh Duga, go and check on the calf, will you? It's been lowing away. Duga, നീ പോയി കാളക്കുട്ടിയെ പരിശോധിക്കില്ലേ? അതിൻ്റെ എണ്ണം കുറഞ്ഞു വരികയാണ്. A little later, when she sat down in the veranda in front of the kitchen to cut up a cucumber for children, Appu flopped down next to her. കുറച്ചു കഴിഞ്ഞ് സർബോജോയ അടുക്കളയുടെ മുന്നിലെ വരാന്തയിൽ കുട്ടികൾക്കുള്ള വെള്ളരി വെട്ടാൻ ഇരുന്നപ്പോൾ അപ്പു അവളുടെ അരികിലേക്ക് വന്നിരുന്നു. Ma, do take some more of that white stuff out of the cucumber. It sticks in my mouth, he said. അമ്മേ, ആ കുക്കുംബറിൽ നിന്ന് ആ വെളുത്ത സാധനം കുറച്ചുകൂടി എടുക്കമ്മേ, അതെൻ്റെ വായിൽ പെറ്റിപ്പിടിക്കും, അപ്പു പറഞ്ഞു. ദുർഗ spread out her palm to get her share and asked a little hesitantly, Isn't there any more of the rice fry, ma? ദുർഗ തൻ്റെ വിഹിതം കിട്ടാൻ കൈപ്പത്തി നീട്ടി അല്പം മടിച്ചുകൊണ്ട് ചോദിച്ചു, അമ്മേ, ബാക്കിയുള്ള റൈസ് ഫ്രൈ ഉണ്ടോ എന്ന് ചോദിച്ചു. Oh, it's impossible. All those tart mangoes have set my teeth on edge, began Appu. അയ്യോ, അസാധ്യം, ആ എരിവുള്ള മാമ്പഴങ്ങളെല്ലാം എൻ്റെ പല്ലുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പു തുടങ്ങി. He stopped abruptly when he saw Durga frowning and winking at him. ദുർഗ നെറ്റി ചുളിച്ച് അവനെ നോക്കി കണ്ണിറുക്കുന്നത് കണ്ടപ്പോൾ അപ്പു പെട്ടെന്ന് നിന്നു. Where did you get mangoes from? asked his mother. നിനക്ക് മാമ്പഴം എവിടെ നിന്ന് കിട്ടി? അവൻ്റെ അമ്മ ചോദിച്ചു. അപ്പു was afraid to tell the truth. അപ്പുവിന് സത്യം പറയാൻ ഭയമായിരുന്നു. He looked questioningly at his sister, wondering what to reply. എന്തു മറുപടി പറയണമെന്നറിയാതെ അപ്പു ചോദ്യഭാവത്തിൽ സഹോദരിയെ നോക്കി. Sarbojoya turned to her daughter and demanded, So you would gone out again? സർബോജോയ മകളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, അപ്പോൾ നീ വീണ്ടും പുറത്തുപോയോ? ദുർഗ പെയിൽഡ്. ദുർഗ വിളറി. Ask him. I was just there by the jackfruit tree and then just as you called. അവനോട് ചോദിക്കി, ഞാൻ ചക്കയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, എന്നിട്ട് അമ്മ വിളിച്ചപ്പോൾ ഞാൻ വന്നതാണെന്ന് ദുർഗ പറഞ്ഞു. Fortunately, the conversation was cut short by the entry of the milk woman ഷോർണോ. ഭാഗ്യവശാൽ പാൽക്കാരിയായ ഷോർണോയുടെ പ്രവേശനത്തോടെ സംഭാഷണം വെട്ടിച്ചുരുക്കി. She had come to milk their cow. അവരുടെ പശുവിനെ കറക്കാൻ വന്നതായിരുന്നു ഷോർണോ. Go, catch the calf, said Sarbojoya to her daughter. ദുർഗ, നീ പോ, ആ പശുക്കുട്ടിയെ പിടിക്കി, സർബോജയ മകളോട് പറഞ്ഞു. Appu followed his sister out to watch the cow being milked. പശുവിനെ കറക്കുന്നത് കാണാൻ
അപ്പു സഹോദരിയെ അനുഗമിച്ചു. As soon as he stepped into the outer courtyard, Durga landed him a smart blow on his back. പുറത്തെ മുറ്റത്തേക്ക് ഇറങ്ങിയ ഉടനെ ദുർഗ അവന്റെ മുതുകിൽ ഒരു അടി കൊടുത്തു. You wretch monkey! She made faces at him and mimicked him. എടാ കുട്ടിക്കുരങ്ങ എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ നേരെ മുഖം കാണിച്ച് അവനെ അനുകരിച്ചു. All those tart mangoes have set my teeth on edge. Dumbo, no brains at all. ആ എരിവുള്ള മാമ്പഴങ്ങളെല്ലാം എന്റെ പല്ലുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗ പറയാണ്, ഡംബോ, എനിക്ക് വിവരമില്ലടാ എന്ന് ദുർഗ അപ്പുവിനെ ചീത്ത പറഞ്ഞു. അപ്പൊ ഇനി സ്റ്റോറിയുടെ റൈറ്ററിനെ കുറിച്ച് നമുക്ക് നോക്കാം. വിഭൂതിഭൂഷൺ ബണ്ടോപധ്യായ്. വിഭൂതിഭൂഷൺ ബണ്ടോപധ്യായ് 1894 to 1950 was one of the leading writers of modern Bengali literature. ആധുനിക ബംഗാളി സാഹിത്യത്തിലെ പ്രമുഖ എഴുത്തുകാരിൽ ഒരാളായിരുന്നു വിഭൂതിഭൂഷൺ ബന്ദോപധ്യായ്. He was a teacher, but later he served as a traveling publicist for the Gorakshini Sabha. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം ഗോരക്ഷിണി സഭയുടെ സഞ്ചാര പബ്ലിസിറ്റായി സേവനമനുഷ്ഠിച്ചു. Vibhuti-Bhushan's works are largely set in Bengal with characters from rural life. വിഭൂതിഭൂഷന്റെ കൃതികൾ പ്രധാനമായും ബംഗാളിൽ ഗ്രാമീണ ജീവിതത്തിൽ നിന്നുള്ള കഥാപാത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. His best known work is the novel Song of the Road, Pather Panjali, which was later adapted into a film of the same name by Satyajit Ray. Song of the Road, Pather Panjali എന്ന നോവലാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കൃതി. പിന്നീട് സത്യജിത് റേ അതേ പേരിൽ ഒരു സിനിമ രൂപാന്തരപ്പെടുത്തി. The story Making a Mango Pickle is an extract from the abridged version of Pather Panjali. പതേർ പാഞ്ചാലിയുടെ സംക്ഷിപ്ത പതിപ്പിൽ നിന്നെടുത്തതാണ് മേക്കിംഗ് എ മാംഗോ പിക്കിൾ എന്ന കഥ.